സഹൃദയരെ നമസ്കാരം. ഒരു വാഹനത്തിൽ അഥവാ നമ്മുടെ ഒരു വണ്ടിയിൽ അലോയ് വീൽ കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് തന്നെ മാറും. അങ്ങനെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ മൈക്കാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. ഓൾഡ് മോഡൽ താറാണ്. അപ്പോൾ ഇതിന് ആണ് നമ്മൾ അലോയ് വീൽ ചെയ്യുന്നതെന്ന്. കസ്റ്റമർ അകത്ത് നിന്ന് നല്ല അടിപൊളി ഒരു GTRൻ്റെ അലോയ് വീൽ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പയ്യന്മാർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ 4 വീൽ അഴിക്കണം. അപ്പോൾ പഴയ റിമ്മെന്ന് ടയർ എടുക്കണം. അപ്പോൾ ടയറൊക്കെ ചേഞ്ച് ചെയ്യേണ്ട വർക്കിലാണ് അവർ. കസ്റ്റമർ 16 ഇഞ്ചിൻ്റെ GTR വീലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വണ്ടിയിലേക്ക് ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണ്ടോ, അടിപൊളി സാറിന് 16 ഇഞ്ച് ചൂസ് ചെയ്തിരിക്കുന്നത് GTRൻ്റെ വീല്. അപ്പോൾ നമ്മുടെ പുതിയ അലോയ് വീലിലേക്ക് വണ്ടിയുടെ ടയർ മാറ്റുകയാണ്. അപ്പോൾ മാറ്റി ബാലൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൾറെഡി ഫിക്സ് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ലുക്ക്, എങ്ങനെ ടയർ വന്നപ്പോൾ തന്നെ വാ. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഫുൾ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. പോയിക്കോ. മാത്രമല്ല ഇതിനൊരു ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ഹെഡ്ലൈറ്റാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഹാപ്പിയാണ്, ഫുൾ ഹാപ്പി കസ്റ്റമർ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങളെടുത്ത് പോകുന്നത് തന്നെ കസ്റ്റമർ. അപ്പോൾ എല്ലാ വണ്ടികളുടെയും അടിപൊളി അല്ലെങ്കിൽ GTR, പ്ലാറ്റി, ഫോക്സ്, നിയോ വീൽസ്, മൈക്കാറിന് ഓൾറെഡി എല്ലാം സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ. മാത്രമല്ല ഞങ്ങളെ കോഴിക്കോടുള്ള ഷോറൂമിലും തിരൂരുള്ള ഷോറൂമിലൊക്കെ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇഷ്ടപ്പെടുന്ന മോഡൽ കാണിച്ചാൽ തന്നെ ഞങ്ങൾ സാധനം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ, അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നമസ്കാരം.